ഹലോ ബഡീസ്, വെൽക്കം ടു നിക്കോസ് വ്ളോഗ്സ്. നിക്കോസ് വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസമായില്ലേ കണ്ടിട്ട്, കുറച്ച് കാര്യങ്ങൾ കൊണ്ട് തിരക്കായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുന്നേ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ തോൽവി ആഗ്രഹിക്കുന്നവർ പലരും ഉണ്ടാകും. അപ്പോൾ അവരുടെയൊക്കെ മുന്നിൽ നമ്മൾ തല കുനിച്ച് പരാജിതരെ പോലെ നിൽക്കാതെ തല ഉയർത്തിപ്പിടിച്ച് നമുക്കും ചെയ്യാൻ സാധിക്കുമെന്ന് തെളിയിച്ചു കൊടുക്കുക വേണ്ട. അപ്പം നമ്മൾ തോൽവിയിൽ തോറ്റുപോകാതെ ആ തോൽവിയിൽ നിന്ന് നമ്മൾ വിജയത്തിലോട്ട് എത്താനുള്ള മാർഗ്ഗങ്ങൾ കണ്ടുപിടിച്ച് അതിനുവേണ്ടി തീവ്രമായി പരിശ്രമിക്കുകയും വിജയത്തിൽ എത്തുകയും തന്നെ ചെയ്യണം. അത് നമ്മുടെ മനസ്സിൽ എപ്പോഴും വേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ പതിവ് പോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ഓൾ എന്ന ഓപ്ഷനിൽ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കണം. അതുപോലെ ഉപകാരപ്രദമാണെങ്കിൽ മറ്റുള്ള കൂട്ടുകാരിലോട്ടും ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ സാധാരണ എല്ലാവർക്കും തന്നെ വരുന്നൊരു കാര്യമാണ് ഹിക്കപ്സ്, അല്ലെങ്കിൽ എക്കിട്ടം എന്നൊക്കെ നമ്മൾ പറയും അല്ലേ. അതിനെക്കുറിച്ചാണ് പറയാനായിട്ട് പോകുന്നത്. ഇപ്പം അത് ഞാനിപ്പോൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഒരുവിധം എല്ലാവർക്കും തന്നെ അതിൻ്റെ ഉള്ള റെമഡീസ് എന്താണെന്നൊക്കെ അറിയാമെന്നായിരിക്കും അല്ലേ. എന്നാലും അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഹിക്കപ്സ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ശ്വസന പ്രക്രിയയൊക്കെ നടക്കുന്ന സമയത്ത് ഡയഫ്രം മൂവ്മെൻ്റൊക്കെ ഒരു താളത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു താളത്തിന് വ്യത്യാസം വന്നു കഴിയുമ്പോഴാണ് എന്ത് പറ്റുന്നത്, നമുക്ക് എക്കിൾ വരുന്നത്. നമ്മുടെ വയറിനെയും അതുപോലെ ശ്വാസകോശത്തിനെയും തമ്മിൽ വേർതിരിക്കുന്ന ഒരു പേശിയാണ് ഈ ഡയഫ്രം. അവിടെ ഉണ്ടാകുന്ന പെട്ടെന്നുണ്ടാകുന്ന സങ്കോചം കൊണ്ടാണ് എന്തുണ്ടാകുന്നത്, എക്കിൾ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ വോക്കൽ കോഡിൻ്റെ അവിടെയുള്ള ഹോളിൽ എയർ കയറുന്ന ഒരിതാണ് നമ്മൾ ഞെട്ടലോടെ ഇങ്ങനെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്തുകൊണ്ടൊക്കെയാണ് ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഭക്ഷണം പെട്ടെന്ന് നമ്മൾ സ്പീഡിന് കഴിച്ചിട്ട് വേറെ എന്തെങ്കിലും പണിക്ക് പോകണം എന്നുള്ള രീതിയിൽ പെട്ടെന്ന് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ വരും. അതുപോലെ ഒരുപാട് സ്പീഡിൽ വെള്ളം കുടിക്കുകയാണെങ്കിൽ, അതുപോലെ ഒരുപാട് എന്താ പറയുന്നത് ഡ്രിങ്ക്സ് ആൽക്കഹോൾ കഴിക്കുന്നവർക്ക്, അതുപോലെ സിഗരറ്റ് വലിക്കുന്നവർക്ക്, അങ്ങനെയൊക്കെ, പിന്നെ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് കഴിക്കുക, അങ്ങനെയൊക്കെ ഉള്ളവർക്കാണ്, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഈ ഹിക്കപ്സ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ എക്കിൾ മാറാനായിട്ട് നമ്മൾ പല വഴികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനൊന്നും ഒരു ശാസ്ത്രീയമായിട്ടുള്ള അടിത്തറകളൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്കറിയാം പല മാർഗ്ഗങ്ങളിലും ഇത് മാറാറുണ്ട്. അതിനായിട്ട് നമ്മൾ സാധാരണയൊക്കെ ചെയ്യുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ശ്വാസം പിടിച്ചു വയ്ക്കും. കുറച്ച് നേരം ശ്വാസം പിടിച്ചു വയ്ക്കുക. ശ്വാസം പിടിച്ചു വയ്ക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മുടെ ഡയഫ്രത്തിന് റിലാക്സ് ചെയ്യാനായിട്ടുള്ള ടൈം കിട്ടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് എക്കിൾ മാറുന്നത്. അതുപോലെ തന്നെയാണ് ഒരു സ്പൂൺ പഞ്ചസാര നമ്മൾ കഴിക്കുകയാണെങ്കിൽ അതും നമ്മുടെ എക്കിൾ മാറാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മൾ ചെവി രണ്ടും അടച്ചു പിടിച്ച് ഇങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, മൂക്കും ചെവിയും ഒന്നിച്ച് അടച്ചു പിടിക്കുക. അപ്പോഴും ഹിക്കപ്സ് മാറാനായിട്ടുള്ള ഒരു മാർഗ്ഗമാണ്. അതുകൂടാതെ ചെവി അടച്ചു പിടിച്ചിട്ട് നമ്മൾ വെള്ളം കുടിക്കണം. ചെവി അടച്ചു പിടിച്ചിട്ട് വെള്ളം കുടിക്കുകയാണെങ്കിൽ അതും ഹിക്കപ്സ് മാറാനായിട്ടുള്ള ഒരു മാർഗ്ഗമാണ്. അതുകൂടാതെ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെള്ളം എടുത്തിട്ട് താഴെ വയ്ക്കുക. വെള്ളം താഴെ വെച്ചിട്ട് നമ്മൾ കുനിഞ്ഞ് നിന്നിട്ട് ഒരു സ്ട്രോ ഉപയോഗിച്ച് കുനിഞ്ഞ് നിന്ന് വെള്ളം കുടിക്കുകയാണെങ്കിൽ അതും എക്കിൾ മാറാനായിട്ട് നല്ലൊരു മാർഗ്ഗമാണ്. ഇതുകൂടാതെ തേനിനകത്ത് നാരങ്ങ ചാലിച്ചിട്ട് അത് ശകലം തൊട്ട് നാക്കിൽ വെക്കുകയാണെങ്കിൽ അതും ഹിക്കപ്സ് മാറാനായിട്ടുള്ള നല്ലൊരു മാർഗ്ഗമാണ്. അപ്പം കുറച്ച് മാർഗ്ഗങ്ങൾ ഇതൊക്കെയാണ്. ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. ഇപ്പോൾ ഇത് പറഞ്ഞു കൊടുത്ത് തന്നെ ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുന്ന ഇതുമായിട്ട് ബന്ധമല്ല, വേറൊരു കാര്യമാണ്. അതായത് നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുന്ന സമയത്ത് മീനിനൊക്കെ കൊട്ടി കഴിക്കുന്ന സമയത്ത് നമ്മുടെ തൊണ്ടയിലൊക്കെ മീനും കൊള്ളും അല്ലേ, മീനിൻ്റെ മുള്ളിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ചിലപ്പോൾ ചോറ് വിഴുങ്ങും, അല്ലെങ്കിൽ വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ പഴമൊക്കെ ഒരു കഷ്ണം പഴമൊക്കെ എടുത്ത് വിഴുങ്ങും. അങ്ങനെയൊക്കെയാണ് നമ്മൾ അത് മുള്ള് പോകാനായിട്ട് നോക്കുന്നത്. പക്ഷേ മിക്കവാറും തന്നെ അത് പോകാൻ പാടായിരിക്കും. അപ്പം ഇനി തുടങ്ങി അങ്ങനെ വരുവാണെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുന്ന ഒരു ഇതുണ്ട്. നമ്മുടെ ഇവിടെ നമ്മൾ ഇങ്ങനെ നന്നായിട്ട് ഒരു അത്യാവശ്യം നല്ല ബലത്തിൽ തന്നെ പ്രസ് ചെയ്ത് പിടിക്കണം. പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ കുടിക്കുക. അങ്ങനെ കുടിച്ച് കഴിയുമ്പോഴത്തേനും നമ്മുടെ അവിടെ നിന്ന് തൊണ്ടയിൽ നിന്ന് ആ മീൻ മുള്ള് പോകും. അപ്പോൾ
ഇന്നത്തെ വീഡിയോയിൽ ഒരു കുട്ടി കാര്യമായിരുന്നു, എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഈ എക്കിളൊക്കെ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു ദിവസമൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്കത് കൂടുതലാണെന്ന് തോന്നണം, എന്ത് ചെയ്തിട്ട് നിൽക്കുന്നില്ല എന്നൊക്കെ തോന്നുവാണെങ്കിൽ നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെ കാണിക്കേണ്ടതാണ്. വെച്ചുകൊണ്ടിരിക്കരുത്, അത് വേറെ അസുഖങ്ങളുടെ ഒരു തുടക്കമാവാനും സാധ്യതയുണ്ട്. അപ്പോൾ അത് നിങ്ങൾ മറന്നു പോകരുത്. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഹോം റെമഡീസ് ഒത്തിരി ചെയ്യാൻ പോകാതെ നമ്മൾ തന്നെ ഒരു ഡോക്ടറാവാൻ നിൽക്കരുത്. നമ്മൾ അപ്പം തന്നെ അറിയാവുന്നവരെ കൊണ്ട്, അതായത് ഡോക്ടേഴ്സിനടുത്ത് തന്നെ ചെല്ലാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായിട്ട് കാണാം. ബൈ.